ഹായ് എവ്രിവൺ, ഇന്നത്തെ റെസിപ്പി ഒരു പാലക് ദാൽ കറിയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യം നമുക്ക് ഒരു പ്രഷർ കുക്കറിൽ 1/2 കപ്പ് ചെറുപയർ പരിപ്പെടുത്ത് ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു 3 വിസിലിൻ്റെ പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. ഇനി ഒരു പരന്ന പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് 1 ടീസ്പൂൺ ജീരകമിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ 2 മീഡിയം സൈസ് ഉള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി അടച്ചു വെച്ച് സോഫ്റ്റ് ആവുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു സ്ക്വീസ് അല്ലെങ്കിൽ ഒരു 1/8 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും ഇത്രയും ചേർത്ത് ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് ചെറിയ ഫ്ലെയിമിൽ വീണ്ടും കുക്ക് ചെയ്യുക. ഇനി മസാലകൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് അതിൻ്റെ ആ ഒരു റോ സ്മെല്ല് പോകുന്നവരെ കുക്ക് ചെയ്തിട്ട് ഒരു തക്കാളി നീളത്തിലരിഞ്ഞത് 2 പച്ചമുളകും ചേർത്ത് ചെറിയ ഫ്ലെയിമിൽ വീണ്ടും തക്കാളി സോഫ്റ്റ് ആവുന്നവരെ കുക്ക് ചെയ്യുക. തക്കാളി വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് സിമ്മിലിട്ട് അതിനെ കുക്ക് ചെയ്യണം. ഈ ഒരു റെസിപ്പിയിലേക്ക് ഞാൻ ഒരു പിടി പാലക് ചീരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് ഒരു കുറച്ച് ഭാഗം നമ്മൾ മുറിച്ച് മാറ്റി അത് കളയണം. ബാക്കി ഭാഗം നല്ല ഫൈനായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുഴുവൻ ചീരയും ഇവിടെ ചോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി നമ്മുടെ പരിപ്പ് മിക്സ്ചറിലേക്ക് ചേർക്കാം. ഇതിന് ഒരുപാട് വോള്യൂം ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് പകുതിയായി മാറും. അപ്പോൾ അതുകൊണ്ട് അത് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇത് ഒരുപാട് നേരം വേവിച്ച് അതിൻ്റെ കളറ് കളയരുത്. ഒരു 5 മിനിറ്റ് സിമ്മിലിട്ട് കുക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. അടുത്ത തവണ വീണ്ടും വ്യത്യസ്തമായൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ഹാവ് എ വണ്ടർഫുൾ ഡേ. ബൈ.